ഹലോ ഫ്രണ്ട്സ്, മീനസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിലെ ഒരു മുട്ടക്കോഴി ഫാമാണ് കാണിക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലാണ് ഫുഡ് കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതും അവരിട്ടിരിക്കുന്ന രീതിയും എല്ലാം നല്ല വെറൈറ്റിയാണ് കാണാൻ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നിങ്ങൾ കാണുന്ന ഈ വലിയ ടാങ്കിലാണ് ആദ്യം ഇവർ ഫുഡ് കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്നത്. വലിയ വണ്ടിയിൽ കൊണ്ടുവന്ന് ഈ പൈപ്പ് കണക്ട് ചെയ്ത് ആദ്യം ഇതിലവർ സ്റ്റോർ ചെയ്യും. ഈ ടാങ്കിൽ അവർ സ്റ്റോർ ചെയ്യും. എന്നിട്ട് അതിൽ ഉള്ളിലോട്ട് പോകാൻ കണക്കിന് ഒരു പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വഴിയാണ് അത് ഉള്ളിലോട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി എന്തായാലും ഉള്ളിലോട്ട് കയറി നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ വരുമ്പോൾ സ്മെല്ല് അങ്ങനെ ബാഡ് സ്മെല്ലൊന്നുമില്ല. നോക്കുമ്പോൾ ഇവിടെ ഒത്തിരി ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എയർ സർക്കുലേഷൻ നല്ലതുപോലെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും സ്മെല്ലില്ല ഇവിടെ. ഓക്കെ, ഇവിടെ എന്തൊക്കെയോ കുറേ പൈപ്പുകളും ഒക്കെ കാണുന്നുണ്ട്. എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല. നമുക്ക് പുറത്ത് നിന്ന് കണ്ടല്ലേ ആ ടാങ്കിൽ നിന്ന് എവിടെയാണ് ഫുഡ് വരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇതിലാണ് ആ ഫുഡ് വരുന്നത്. അവർ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെയിൻ രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് അതിൻ്റെ ആ പ്ലേറ്റിലോട്ട് പോകുമ്പോൾ സർക്കിൾ രീതിയിൽ എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കും. ആ ഒരു രീതിയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു മോട്ടർ വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഓൺ ആക്കുമ്പോൾ ഈ ഫുഡ് ആ പൈപ്പിൽ കൂടെ വന്നിട്ട് ഇവർക്ക് കഴിക്കാനുള്ള പ്ലേസിൽ ഇത് പോയിട്ട് ഇവിടെ ഇങ്ങനെ ചെയിനായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ കൂടിൻ്റെ അളവ് വന്നിട്ട് ഒരടി നീളം, ഒരടി വീതി, ഒരടി പൊക്കം എന്നുള്ള രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഓരോ അറയിലും 2 കോഴികൾ വീതമാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വെള്ളം വന്നിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യും പോലെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന രീതിയിലാണ് വെള്ളത്തിൻ്റെ സിസ്റ്റം അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ആഴ്ചയിൽ ഒരു തവണ മാത്രമാണ് ഇവർ കോഴി കാഷ്ടം ക്ലീൻ ചെയ്യുന്നത്. ക്ലീൻ ചെയ്ത് ഇവർ വേറൊരു പ്ലേസിലോട്ട് മാറ്റി അതിന് നല്ലതുപോലെ ഡ്രൈ ചെയ്തതിന് ശേഷം അവർ ഇത് വിൽക്കുകയാണ് ചെയ്യുന്നത്. വളമായിട്ട് ആവശ്യമുള്ളവർക്ക് അവർ വിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ കോഴികൾക്കും നമ്മുടെ മുട്ട ഇടാൻ വേണ്ടിയിട്ട് കോഴികൾക്ക് കൊടുക്കുന്ന അതേ ഫുഡ് തന്നെയാണ്, മാഷ് എന്ന് പറയുന്ന ഫുഡ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഒത്തിരി ചോളവും കാൽഷ്യം ഒക്കെ നിറഞ്ഞ ഫുഡാണ് ഇവിടെയും കോഴികൾക്ക് അവർ ഫീഡ് ചെയ്യിപ്പിക്കുന്നത്.